കുഴപ്പമൊന്നുമില്ല. അവിടെ കോട്ടയം പാല. രക്ഷപ്പെട്ടു. ഹരേ കൃഷ്ണ. നല്ല ഏതാ കാറ്റ്, സ്ഥലം? നല്ല മഴ. ഏതാ സ്ഥലം മാതാജി? ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്താ. ഓ സന്തോഷം. ഭഗവാനെ ഹരേ കൃഷ്ണ. ഞങ്ങള് മഴയില്ലാതെ തപസ് കിടക്കുക. ഇന്നലെ മഴ. മഴയായിരുന്നു, ഇന്നും മഴയായിരുന്നു. ഓ ഹരേ കൃഷ്ണ. ഞങ്ങള് ചൂട് കൊണ്ട് പൊള്ളുക ശരി. കറണ്ട് ഒന്നും ഞാൻ ഇല്ല. കഴിച്ചിട്ടില്ല. ഞാൻ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 18 ലാസ്റ്റത്തെ അധ്യായത്തിലേക്ക് എത്തിയാണ്. ഭഗവത്ഗീത അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ കഴിഞ്ഞ അധ്യായം നമ്മള് ശ്രദ്ധാവിഭാഗങ്ങള് നമ്മളതില് എന്താ പറഞ്ഞ ഓരോ വിഭാഗത്തിലുള്ളവരുടെ വിശ്വാസം, ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ യജ്ഞവും ദാനവും തപസ്സും പിന്നെ ആഹാര രീതിയൊക്കെ നമ്മൾ കണ്ടു. ഇനി ഈ അധ്യായത്തില് ഭഗവാൻ കുറച്ചും കൂടി കർമ്മത്തെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തരുടെ കർത്താവ് അങ്ങനെ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ലാസ്റ്റത്തെ അധ്യായം 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്. ഈ അധ്യായത്തിലാകെ 78 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. അതില് 1 മുതൽ 12 വരെയുള്ള 11 ഭാഗങ്ങളാക്കിയിട്ടാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. 1 മുതൽ 12 വരെയുള്ള ഭാഗങ്ങള് വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്ന് പറയുന്നു. പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. 13 മുതൽ 18 വരെയുള്ള ശ്ലോകത്തില് സംഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരത്തെ കുറിച്ച് പറയുന്നു. 19 മുതൽ 40 വരെ ത്രിഗുണങ്ങളുടെ ബന്ധനത്തെ കുറിച്ചും 41 മുതൽ 48 വരെ തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്ന് പറയുന്നു. 49 മുതൽ 55 വരെയുള്ള ശ്ലോകത്തില് ജ്ഞാനയോഗിയിൽ നിന്ന് ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് അതിനെ കുറിച്ചാണ് പറയുന്നത്. 56 മുതൽ 60 വരെ ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനത്തെ കുറിച്ച് പറയുന്നു. 61 മുതൽ 63 വരെ പരമാത്മാവിൽ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ചും 64 മുതൽ 66 വരെ ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഭഗവാന്റെ ഭക്തനാവുക അതിനെ കുറിച്ച് പറയുന്നു. 67 മുതൽ 71 വരെ ഭഗവത്ഗീത പഠനവും പ്രചരണത്തെ കുറിച്ച് പറയുന്നു. 72, 73 ശ്ലോകത്തിലെ അർജുനൻ ഉറച്ചു നിൽക്കുന്നത്, അർജുനൻ മനസ്സിലാക്കിയിട്ട് ഉറച്ചു നിൽക്കുന്നതായിട്ടും 74 മുതൽ 78 വരെ സഞ്ജയന്റെ പ്രവചനത്തെ കുറിച്ച് അങ്ങനെ 11 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഓരോ ഭാഗങ്ങൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. അപ്പൊ ഒന്നാമത്തെ ഭാഗം നമുക്ക് നോക്കാം. 1 മുതൽ 12 വരെയുള്ള അധ്യായ ഭാഗങ്ങള്. നെറ്റ് സൗണ്ട് ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറയണം കേട്ടോ. നെറ്റിന്റെ ഇഷ്യൂ ഉണ്ട്, ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറയാം, നമുക്ക് പിന്നെ എടുക്കാം. അപ്പൊ ഒന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷീകേശ പൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, എന്താ പറയണത്? മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായിട്ടുള്ള ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് ആഗ്രഹമുണ്ട് എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനെ എങ്ങനെയാ വിളിക്കുന്നത്? ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ എന്താ പറഞ്ഞ ഋഷികേശ, പിന്നെ അതുപോലെ തന്നെ ഋഷികേശ, പിന്നെന്താ പറഞ്ഞത്? കേശി നിഷൂദന. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാന് കേശി നിഷൂദന എന്ന് വിളിക്കുന്നു. ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് അർജുനൻ ഭഗവാനെ സംബോധന ചെയ്യുന്നത്. കാരണം തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്, തന്റെ ഉള്ളിലെ സംശയങ്ങൾ ഇല്ലാതാക്കി തരാൻ ഭഗവാന് സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇവിടെ അർജുനൻ എന്ത് വിളിക്കുന്നത്? ഭഗവാന് കേശി നിഷൂദന, ഋഷികേശ എന്ന് സംബോധന ചെയ്യുന്നത്.
വാസ്തവത്തിൽ 17ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ ഒരു സംക്ഷിപ്തമായിട്ടാണ് എന്ത് പറയുന്നത് ഈ 18ാമത്തെ അധ്യായം പറയുന്നത്. സാധാരണ എന്താണ് 17ാമത്തെ അധ്യായത്തോടു കൂടി ഭഗവത്ഗീത അവസാനിച്ചു. 18ാം അധ്യായം എന്ന് പറയുന്നത് ഒരു സംക്ഷിപ്ത രൂപമായിട്ടാണ് അവിടെ പറയുന്നത്. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായത്തിലും ഊന്നി പറയുന്നുണ്ട്. ആ അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്നാണ് ഈ അധ്യായത്തിലും നമുക്ക് ചുരുക്കി പറഞ്ഞു. അപ്പൊ ഏറ്റവും പരമമായ രഹസ്യം എന്ന് പറയുന്നത് എന്താണ്? ജീവിതത്തിലെ പരമമായ ലക്ഷ്യം ഭഗവത് സേവനം. അതാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ വിദ്വാൻമാര് പറയുന്നത് ഭൗതികമായ വാഞ്ച, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുക, അതാണ് എന്ത് സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു. പിന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ എന്ത് പറയണത്? ത്യാഗം എന്ന് പറയുന്നത്. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുക, അതിന് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നു. പിന്നെ ഭൗതിക വാഞ്ച, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിന് വിദ്വാൻമാര് സന്യാസം എന്ന് പറയുന്നു. കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാർ എന്ത് പറയും? ത്യാഗം എന്ന് പറയും. അപ്പൊ കർമ്മത്തിന് ഉപേക്ഷിക്കുന്നത് സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു. കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നത് ത്യാഗമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നു. ത്യാജ്യം ദോഷവതിത്യേക കർമ്മ പ്രാഹുർമനീക്ഷിണഃ യജ്ഞദാന തപ കർമ്മ നാത്യാജ്യാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോ എല്ലാ കാമ്യകർമ്മങ്ങളും എങ്ങനെയാണ്? ദോഷകരമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതാണ്. അതൊക്കെ ദോഷകരമാണ്, അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നു. യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികള് അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഋഷികൾ പറയുന്നത് എന്താണ്? യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഋഷികള് പറയുന്നത്. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധം എന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ പറയുന്നത്, ഇത്രയും നേരം പറഞ്ഞത് എന്താണ്? വിദ്വാൻമാരുടെ അഭിപ്രായം, ബുദ്ധിമാന്മാരുടെ അഭിപ്രായം, ഇതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഭഗവാന്റെ അഭിപ്രായത്തിൽ എന്താ പറയുന്നത്? 3 വിധത്തില് ത്യാഗം ഉണ്ടെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് ഇനി എന്താണ് പറയുന്നത്? ത്യാഗത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പലതുമുണ്ട്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ സ്വയം അഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അന്തിമമായി എടുക്കണം. കാരണം ഈ ശാസ്ത്രങ്ങളിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? ഈ നിയമങ്ങളെല്ലാം വന്നിരിക്കുന്നത് എവിടെ നിന്നാണ്? വേദങ്ങളിൽ നിന്നാണ്. ഇതെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് എന്ത് ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നതാണ് നമ്മൾ അന്തിമമായി എടുക്കേണ്ടതെന്ന് പറയുന്നു. യജ്ഞദാന തപ കർമ്മ നാത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീക്ഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം അത് നമ്മൾ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞതെല്ലാം തന്നെ. അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. യജ്ഞവും ദാനവും തപസ്സൊക്കെ നമ്മൾ എന്ത് വേണം? ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ പറയുന്നു. ഏതാന്യാപീതു കർമാണി സംഘം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് നമ്മളത് ചെയ്യേണ്ടത്, നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ നമ്മൾ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ ചെയ്യണം. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ നമ്മൾ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് എന്ത്? നമ്മൾ ഈ കർമ്മങ്ങള് അത് നമ്മൾ അനുഷ്ഠിക്കുക തന്നെ വേണം. എങ്ങനെ ചെയ്യണം? കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം നമ്മൾ അത് നിറവേറ്റേണ്ടത് എന്നാണ് ആരുടെ അഭിപ്രായം?
ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാന്റെ അഭിപ്രായം പറയാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. ഇത് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. ഭക്തിയുടെ ഭഗവത് സേവനത്തിന് സഹായകമാകുന്നത് എന്തും, അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തൻ സ്വീകരിക്കണം. അപ്പൊ ഒരു ഭക്തൻ യജ്ഞം ദാനം തപസ് എന്തായാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നമ്മൾ അത് ചെയ്യണം. ഭഗവത് സേവനത്തിന്, ഭക്തിയുടെ ഭഗവത് സേവനത്തിന് സഹായിക്കുന്നതാണ് ഈ പറഞ്ഞ ഇതെല്ലാം തന്നെ. നിയതസ്യ തു സന്യാസ കർമ്മണോനോപപദ്യതേ മോഹാതസ്യ പരിത്യാഗ താമസ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്, നിയത കർമ്മങ്ങള്. അപ്പൊ 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറയാണ്. നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഇനി നമ്മളെ വ്യാമോഹം കൊണ്ട് നമ്മൾ നിയത കർമ്മങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതെന്താണ്, തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ നമ്മൾ നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് നമ്മൾ അത് ചെയ്യാതിരിക്കുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അതെന്താണ്, അത് തമോ ഗുണത്തിലുള്ള ത്യാഗം എന്നെന്ന് പറയുന്നു. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തുകൂടാന്നാണ് വിധി. അപ്പൊ സന്യാസി ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പാകം ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല. പക്ഷെ എന്ത് ചെയ്യാം, ഭഗവാന് വേണ്ടിയിട്ട് പാകം ചെയ്യാനായിട്ട് വിലക്കില്ല. ഭഗവാന് വേണ്ടിയിട്ട് പാകം ചെയ്യാം. അതേപോലെ തന്നെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ശിഷ്യനെ വിവാഹം ചെയ്ത് നടത്തി കൊടുക്കാൻ ആർക്ക് സാധിക്കും, ഒരു സന്യാസിക്ക് സാധിക്കും. പക്ഷെ അത്തരം പ്രവർത്തികളെ ത്യജിക്കാണ്. ആ ഒരു പ്രവൃത്തി സന്യാസി ചെയ്യുന്നില്ലെങ്കിൽ അതെന്താണ്, തമോ ഗുണ പ്രേരിതമായ പ്രവർത്തികളാണെന്ന് പറയാം. അതായത് ഇപ്പൊ ഒരു സന്യാസിയാണ്, വിവാഹ കർമ്മങ്ങളൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. കാരണം തന്റെ ശിഷ്യനെ ആത്മീയമായിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാനുള്ള അവകാശം ആർക്കുണ്ട്, അവിടെ ഒരു സന്യാസിക്കുണ്ട്. അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. ദുഃഖം ഇത്യേവ യത് കർമ്മ കായ ക്ലേശ ഭയാത്യജാത് സാകൃത്വ രാജസം ത്യാഗം നൈവ ത്യാഗ ഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നിയത കർമ്മങ്ങള് ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിയിട്ട് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ അതെന്താണ്, രാജസികമായിട്ടുള്ള ത്യാഗം. അതൊരിക്കലും നമുക്ക് എന്ത് വരില്ല, ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നമ്മളെ നയിക്കുന്നതില്ല. നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ചെയ്യാൻ ക്ലേശകരമാണെന്ന് വിചാരിച്ച് ചെയ്യാതെ വിട്ടുകഴിഞ്ഞാല്, അതായത് പ്രവൃത്തി കൊണ്ട് നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാകുന്ന വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവൃത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാ. അങ്ങനെയുള്ള ത്യാഗം രാജസമാണ്. അപ്പൊ രാജസമായ ത്യാഗം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നു, പക്ഷെ നമുക്ക് എന്താണ്, നമുക്കത് ക്ലേശകരമാണ്, നമുക്കത് ചെയ്യാൻ പാടാണെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാതെ വിടാം. അതൊക്കെ എന്തിൽ വരും, ഈ രാജസികമായ ത്യാഗത്തില് വരുന്നതാണ്. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേർജുന സംഘം ത്യക്ത ഫലം ചൈവ സാത്യാകം സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സ്വാത്വികമാണ്. അപ്പൊ അർജുനോട് പറയാണ്, ഭൗതിക സംഗ്രഹിതനായിക്കൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി, ഇത് ചെയ്യുന്നത് തന്റെ കർത്തവ്യമാണ്, വിധിക്കപ്പെട്ട കർമ്മം ചെയ്യേണ്ടതാണ് എന്ന് മാത്രം കരുതി അത് ചെയ്യുകയാണെങ്കിൽ അതാണ് എന്ത്, സ്വാത്വികമായ ത്യാഗം. അപ്പൊ അത് ഫലം ആഗ്രഹിക്കുന്നില്ല, ഞാനത് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് ആ കർമ്മം ചെയ്യുന്നു എന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ അത് സ്വാത്വികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സ്വത്ത് സമാവിഷ്ടോ മേധാവി ചിന്ന സംശയ. സ്വാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ സ്വാത്വികനായിട്ടുള്ള ബുദ്ധിമാനുമായിട്ടുള്ള ത്യാഗി എങ്ങനെയായിരിക്കും, അശുഭകർമ്മങ്ങളായാലും ശുഭകർമ്മങ്ങളായാലും രണ്ടിനെയും ഒരേപോലെയാണ് ആര് കാണുന്നത്, ഒരു സാത്വികനായിട്ടുള്ള ഒരു ബുദ്ധിമാനായിട്ടുള്ള ഒരു ത്യാഗി കാണുന്നത്. ആ വ്യക്തിക്ക് എന്തില്ല, രണ്ടിനോടും ആസക്തി ഇല്ല. അശുഭകർമ്മങ്ങളായാലും ശുഭകർമ്മങ്ങളായാലും രണ്ടിനെ ഒരുപോലെ കാണാൻ സാധിക്കുന്നവനാണ് ആര്, ഇത്തരത്തിലുള്ള വ്യക്തി. അദ്ദേഹത്തിന് കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നഹി ദേഹഭൃതാ ശക്യം തെക്തും കർമ്മണ്യശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സാത്യാഗീത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. ആ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ ശരീരസ്ഥനായ ഒരു ജീവൻ,
അതിനെ കർമ്മഫലങ്ങളെ നിശേഷം ത്യജിക്കുക എന്ന് പറഞ്ഞ ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചാനാണ് ആര് യഥാർത്ഥ ത്യാഗി. അപ്പൊ നമ്മൾ കർമ്മങ്ങളല്ല ഉപേക്ഷിക്കേണ്ടത്, കർമ്മത്തിന്റെ ഫലങ്ങളാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്. ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിച്ചവനാണ് ആര് യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനമത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. അത്തരം വിശിഷ്ട ആത്മാക്കളാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പൊ ഇവിടെ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിൽ അതില് ഉള്ള അംഗങ്ങൾ എന്താണ്, ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യുന്നുണ്ട്, കർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കർമ്മത്തിന്റെ ഫലം അവരെന്തിനു ഉപയോഗിക്കുന്നു, ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ ചെയ്യുന്നവരാരാണ്, യഥാർത്ഥ സന്യാസിമാരാണെന്ന് പറയാനായിട്ട് സാധിക്കും. അനിഷ്ടമിഷ്ടം ഇശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്ര ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇങ്ങനെ 3 തരത്തിലുള്ള കർമ്മഫലങ്ങൾ ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്താണ്, സന്യാസികൾക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവില്ല. അപ്പൊ അനിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്, അനിഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ എന്തിലേക്ക്, നരകത്തിലേക്ക് നയിക്കുന്നു. ഇഷ്ടം എന്ന് വെച്ചാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. മിശ്രം എന്ന് പറഞ്ഞെങ്കിൽ രണ്ടിലും ഉള്ളത്. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ചിലത് നമ്മളെ നരകത്തിലേക്കും ചിലത് നമ്മളെ സ്വർഗത്തിലേക്കും ചിലത് നമുക്ക് മിശ്രമായിട്ട് രണ്ടിലേക്കും കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കർമ്മങ്ങളെല്ലാം എങ്ങനെയുള്ളവർക്ക് സഹിക്കേണ്ടതായിട്ട് വരും, അനുഭവിക്കേണ്ടതായിട്ട് വരും, ത്യാഗികളല്ലാത്തവർക്ക്. ഈ ത്യാഗങ്ങൾ ചെയ്യാത്തവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങള് ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് ഇത്തരത്തിലുള്ള ഫലങ്ങൾ ഉണ്ടാവില്ല. കാരണം അവരെങ്ങനെയാണ്, ത്യാഗികളാണ്. അവർക്ക് ഇത്തരത്തിലുള്ള ഫലങ്ങൾ ഉണ്ടാവില്ല. ഇനി അടുത്ത ഭാഗം 13 മുതൽ 17 വരെ ജ്ഞാന വിഭാഗത്തെ കുറിച്ചാണ് പറയുന്നത്. പഞ്ചൈതാനി മഹാഭാഗോ കാരണാനി നിബോധമേ സിദ്ധയെ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണങ്ങൾ അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കാം. അപ്പൊ നമ്മള് എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നത്, നമുക്ക് എന്തൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അത് നല്ലതാകാം ചീത്തയാകാം, ഏത് തരത്തിലുള്ളതായാലും ഏതൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും കർമ്മങ്ങളിലും എന്ത് വേണം, 5 കാരണങ്ങൾ ഉണ്ടാകും. ഇനി അതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അത് നല്ല പ്രവൃത്തിയാകാം ചീത്ത പ്രവൃത്തിയാകാം, എന്തായാലും അതിനെന്തുണ്ട്, 5 ഘടകങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് പറയുന്നത്, അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം, ഒന്നാമെന്താണ്, നമുക്ക് ചെയ്യാൻ ഒരു ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, കർമ്മം ചെയ്യുന്ന ആള്, കരണങ്ങൾ ഇന്ദ്രിയങ്ങൾ വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പലതരത്തിലുള്ള ഉദ്യമം എന്ന് വെച്ചാല് നമുക്ക് ചെയ്യാൻ ഒരു കാര്യം വേണം, പിന്നെ പരമാത്മാവ്, പിന്നെ എന്ത് വേണം, ഭഗവാൻ വേണം. ഈ 5 കാര്യങ്ങൾ ഉണ്ടായാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ വേണം, പരമാത്മാവ് വേണം. ഈ 5 കാര്യങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, നമുക്ക് ഏതൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ 5 ഘടകങ്ങളാണ് എന്തിനു വേണ്ടത്, നമുക്കൊരു കർമ്മം ചെയ്യാൻ ആവശ്യമായിട്ടുള്ളതാണ് ഈ 5 ഘടകങ്ങൾ. ഒന്ന്, ചെയ്യാൻ ഒരു ശരീരം വേണം, ചെയ്യാൻ ഒരു വ്യക്തി വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പലതരത്തിലുള്ള കാര്യം വേണം നമുക്ക് ചെയ്യാനായിട്ട്, ഉദ്യമം വേണം, പിന്നെ ആര് വേണം, ഭഗവാൻ വേണം. ഈ 5 കാരണങ്ങളാണ് നമുക്ക് കർമ്മത്തിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞത്. ഈ 5ഉം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അത് ശരീരവാത്മനോ പിറിയത് കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് ന്യായമായാലും അന്യായമായാലും ചെയ്യുന്ന പ്രവൃത്തി ചിലപ്പോ നല്ലതാകാം, ചിലപ്പോ ചീത്തയാകാം, ചിലപ്പോ ന്യായമാകാം, ചിലപ്പോ അന്യായമാവാം. പക്ഷെ എങ്ങനെയാണെങ്കിലും നമുക്ക് അതിനെന്ത് വേണം, ഈ 5 ഘടകങ്ങൾ വേണം. ഈ 5 ഘടകങ്ങൾ ഉണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മുടെ ശരീരം, മനസ്സ്, വാക്ക് എന്നുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയായാലും ഈ 5 ഘടകങ്ങള്
അത്യാവശ്യമാണ്. ന്യായമായ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ, ശാസ്ത്രത്തില് നിർദ്ദിഷ്ടമായിട്ടുള്ള, ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ന്യായമായത്, ശാസ്ത്രത്തിൽ വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് എന്ത്? അന്യായമായ കർമ്മങ്ങൾ. ഇതിൽ ഏത് വിഭാഗത്തിൽ പെട്ടതായാലും അത് നിറവേറ്റാൻ നമുക്ക് എന്ത് വേണം? 5 ഘടകങ്ങൾ നമുക്ക് കൂടിയേ തീരൂ. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തൂതയഃ പശ്യത്യ കൃതബുദ്ധിത്വാൻ സാ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. അപ്പൊ ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ ഒരിക്കലും ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികളെ യഥാർത്ഥത്തിൽ കാണാനായിട്ട് കഴിയുന്ന വ്യക്തിയല്ല. അപ്പൊ നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ ഈ 5 ഘടകങ്ങൾ ഉണ്ടാകും. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നവൻ ഒരിക്കലും ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികളെ യഥാർത്ഥം കാണാനും കഴിയില്ല. മേൽ പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ 5 എണ്ണത്തിൽ ആദ്യത്തെ 4 എണ്ണം ഏതൊക്കെയാണ്? ഒരു ശരീരം വേണം, പിന്നെ അതുപോലെ തന്നെ ചെയ്യാനൊരു ഇന്ദ്രിയങ്ങൾ വേണം, ചെയ്യാനൊരു വ്യക്തി വേണം, പിന്നെ നമുക്ക് ഉദ്യമം വേണം. ഈ 4 ഘടകങ്ങള് ഒരിക്കലും കർമ്മത്തിന് കാരണമായിട്ട് കരുതരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആരാണ്? പരമപുരുഷൻ. ആ പരമപുരുഷൻ അറിയാത്തവന്, പരമപുരുഷൻ ഇല്ലാതെ നമുക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ പരമപുരുഷൻ അറിയാത്തവരാണ് എന്ത് വിചാരിക്കുന്നത്? താനാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നത് ആരാണ്? ആ ഭഗവാനെ പറ്റി അറിയാത്തവനാണ് താനാണ് കർത്താവ് എന്ന് വിശ്വസിക്കുന്നത്. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധ്യർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാം ലോകാൻ ഹന്തി നാ നിബധ്യത്തെ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോട് കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മിഥ്യാഹങ്കാരത്തിൽ പ്രേരിതനല്ലാതെ നമുക്ക് എന്തില്ല? മിഥ്യാഹങ്കാരമില്ലാതെ പിന്നെ അനാസക്തമായ ബുദ്ധിയോട് കൂടി, നമുക്ക് ബുദ്ധി നമ്മൾ എങ്ങനെയാണ്? ആസക്തി ഇല്ലാത്ത, ഒന്നിലും ആസക്തി ഇല്ലാത്തൊരു ബുദ്ധി, അങ്ങനെയുള്ള ഒരു വ്യക്തി നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാളെ നമുക്ക് ആരായിട്ട് കാണാൻ സാധിക്കില്ല? ഹിംസകനായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആരെ ബാധിക്കില്ല? അയാളെ ബാധിക്കില്ല. കാരണം അയാൾ എങ്ങനെയുള്ള വ്യക്തിയാണ്? ബുദ്ധിമാനായ വ്യക്തിയാണ്. കാരണം നിത്യാഹങ്കാരത്താൽ പ്രേരിതനല്ല, അനാസക്തനായിട്ടുള്ള ബുദ്ധിയാണ്. പിന്നെ അങ്ങനെയുള്ള വ്യക്തി എന്ത് ചെയ്താലും ആ തരത്തിലുള്ള കർമ്മങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാന്റെ അല്ലെങ്കിൽ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണഭാവത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അപ്പൊ ആ വ്യക്തി എങ്ങനെയാണ്? ഭഗവാന്റെ അല്ലെങ്കിൽ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ആ വ്യക്തി പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വ്യക്തി ഒരിക്കലും ആരല്ല? ഹിംസകനല്ല. അപ്പൊ ഹിംസയുടെ പ്രതികരണം ആ വ്യക്തിക്ക് അനുഭവപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം ഒരു വ്യക്തി കൊല്ലുന്ന ഭടന്മാരില് കൊലക്കുറ്റം ചുമത്താറില്ല. അപ്പൊ മേലുദ്യോഗസ്ഥന്റെ കൽപ്പന അനുസരിച്ച് മനുഷ്യരെ ഒരു വ്യക്തി കൊല്ലാണെങ്കിൽ ആ വ്യക്തിയുടെ മേലിൽ നമുക്ക് എന്ത് ചുമത്താൻ പറ്റില്ല? കൊലക്കുറ്റം ചുമത്താൻ സാധിക്കില്ല. കാരണം ആ വ്യക്തിക്ക് ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ല. സ്വന്തം ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്. എന്തിനാണ് ചെയ്യുന്നത്? ആ മേലുദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ അതൊക്കെ ചെയ്യണമെങ്കിലോ നമുക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ ശിക്ഷ വിധിച്ചിരിക്കും. യസ്യ നാഹം കൃതം ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാം ലോകാൻ ഹന്തി ന നിബധ്യതി. ഇപ്പൊ തന്നെ പറഞ്ഞ ശ്ലോകാണ് അല്ലത്. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കാരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകം. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങൾ. അപ്പൊ ഒരു കർമ്മത്തിന് കാരണമാകുന്ന എന്തൊക്കെയാണ്? ഒന്ന്, നമുക്ക് ജ്ഞാനം വേണം. ഒരു പ്രവൃത്തി ചെയ്യണം, നമുക്ക് എന്ത് വേണം? അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം, അതിനൊരു വിഷയം ഉണ്ടായിരിക്കണം, ചെയ്യാൻ ഒരാൾ വേണം. ഈ 3 ഘടകങ്ങളാണ് എന്തിനു വേണ്ടത്? കർമ്മത്തിന് പ്രേരകമാകുന്നത്. ഈ 3 ഘടകങ്ങൾ, ഒന്ന് ജ്ഞാനം ഉണ്ടായിരിക്കണം, ജ്ഞാനത്തിനൊരു വിഷയം ഉണ്ടായിരിക്കണം, പിന്നെ ജ്ഞാനി ഉണ്ടായിരിക്കണം. അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഒന്ന് ഇന്ദ്രിയങ്ങൾ ഉണ്ടാവണം, കർമ്മം ഉണ്ടാവണം, ചെയ്യാൻ ഒരാൾ കർത്താവ് ഉണ്ടായിരിക്കണം. അതാണ് അതിന്റെ ഘടകങ്ങൾ. അപ്പൊ 3 ഘടകങ്ങൾ കർമ്മത്തിന് പ്രേരകമാകുന്നത് ജ്ഞാനോ, ജ്ഞാനവിഷയോ, ജ്ഞാനി. അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവുമാണ് അതിന്റെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇനി അടുത്ത ശ്ലോകം 19 മുതൽ 40 വരെ ഈ ഗുണങ്ങൾ, 3 ഗുണങ്ങളും ഇതിനനുസരിച്ചുള്ള ജ്ഞാനവും കർത്താവും കർമ്മത്തെ കുറിച്ചാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ജ്ഞാനം കർമ്മച്ച കർത്താച്ച ത്രിധൈവ ഗുണഭേദഃ
പ്രോച്യത്തെ ഗുണസാഖ്യേന യഥാ വസ്രണതാന്യപി. ഭൗതിക പ്രകൃതിയുടെ ഈ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം പ്രകൃതിജന്യമായി ഈ 3 ഗുണങ്ങളും ബന്ധനം ഉണ്ടാക്കുന്നതാണ്. മുക്തിദായങ്ങളല്ല. സത്വഗുണത്തിലും ബന്ധനമുണ്ട്. പിന്നെ ഈ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചൊക്കെയാണ്, കർത്താവിനെ കുറിച്ചുമാണ് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നത്. പിന്നെ ഓരോ ഗുണത്തിലുള്ളവരുടെ ത്യാഗം എന്താണ്, കർമ്മം എന്താണ്, കർത്താവ് എന്താണ്, ജ്ഞാനം, ഇതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരിഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഒരു മിനിറ്റ്. 17 കേട്ടില്ല, ഇവിടെ നെറ്റില്ലേ. ഹരേ കൃഷ്ണ പ്രഭു. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്ന 3 കർമ്മങ്ങൾ ഏതൊക്കെയാണ്? യജ്ഞം, ദാനം, തപസ്. എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നാണ് ഭഗവാൻ പറയുന്നത്? അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. നമ്മൾ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. 3 ഗുണത്തെ കുറിച്ചുള്ള ത്യാഗം, 3 ഗുണത്തിലുള്ളവരുടെ ത്യാഗം എങ്ങനെയാ പറയുന്നത്? വ്യാമോഹം കൊണ്ട് വേദകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നുവെങ്കിൽ ത്യാഗം തമോ ഗുണത്തിലുള്ള ത്യാഗം. രജോ ഗുണത്തിലാണെങ്കിലോ ക്ലേശകരമാണെന്ന് വിചാരിച്ചില്ലെങ്കിൽ നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്നോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിട്ടുകഴിഞ്ഞാല് രാജസികം. താമസികമായിട്ട് പിന്നെന്താണ്? സത്വഗുണത്തിൽ ഫലം ഉദ്ദേശിക്കാതെ കർത്തവ്യമാണെന്ന് കരുതി ചെയ്യുന്നത്. സാത്വികത്തിലുള്ളത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അതെന്താണ്? അനിഷ്ടം നരകത്തിലേക്ക് കർമ്മഫലങ്ങൾ ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം നരകത്തിലേക്ക് നയിക്കുന്നു, ഇഷ്ടം സ്വർഗത്തിലേക്കും, മിശ്രം ഇത് രണ്ടും കൂടി ചേർന്നത്. മിശ്രം അത് രണ്ടും കൂടിയിട്ടുള്ളത്. കർമ്മ നിർവഹണത്തിനുള്ള 5 കാരണങ്ങൾ എന്തൊക്കെയാണ്? കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. ഇത്രയും 5 ഘടകങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും അതിൽ എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ അതിൽ ഉണ്ടായിരിക്കും. ഹരേ കൃഷ്ണ.